ഇന്ന് ഞാൻ ഓഫീസിൽ പോകുമ്പോൾ ഒരു സംഭവം ഉണ്ടായിനി. എനിക്കിന്ന് രാവിലെ ഓഫീസിൽ പോകാൻ തന്നെ ഒരു മടിയായിരുന്നു. അപ്പോൾ നമ്മൾ മടിയെല്ലാം ആയിക്കഴിഞ്ഞാൽ സാധാരണ നമുക്കിങ്ങനെ ആവി ഇടൂലേ? ആവി ഇടുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ നാട്ടിലെല്ലാം എന്നാ പറയാന്ന് അറിഞ്ഞൂടാ. ഈ ഓണിങ് കോട്ടുക ഇടുക അഥവാ ഈ സംഭവം. അപ്പം ഞാൻ രാവിലെ ഒരു 10 മണിയായിട്ട് എൻ്റെ ഓഫീസ് കുറച്ച് ലിഫ്റ്റിൽ പോകണം. അപ്പോൾ 10ാമത്തെ നിലയിലാണ്. അപ്പം ഞാൻ ഇങ്ങനെ ലിഫ്റ്റിൽ കയറി നിന്നപ്പോൾ ഒരു ചേച്ചിയും കൂടെ എനിക്ക് നേരെ സൈഡിലായിട്ട് നിൽക്കുന്നുണ്ട്. ആ ചേച്ചി എന്നെ നോക്കുന്നൊന്നുമില്ല. ഞാൻ ആ ചേച്ചീനെ നോക്കിയിട്ടില്ല. പക്ഷെ നമുക്ക് ഈ സൈഡ് വെച്ചിട്ട് നമുക്കിങ്ങനെ കാണാൻ പറ്റുമല്ലോ, ആരാണ്, ഒരു ചേച്ചിയാണോ അങ്ങനെ എന്താ നമുക്ക് അത്യാവശ്യം കാണാൻ പറ്റുമല്ലോ. ഞാൻ നോക്കുമ്പോൾ ആ ചേച്ചി നല്ല കുളിച്ച് മുല്ലപ്പൂവൊക്കെ ചൂടി ഒരു തുളസി കതിരൊക്കെ വെച്ച് നല്ല ഉന്മേഷവതിയായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല പെർഫ്യൂമൊക്കെ അടിച്ച് നല്ല മണമൊക്കെ ഉണ്ട്. അപ്പം ഞാനാണെങ്കിൽ നേരെ ഓപ്പോസിറ്റ്. അപ്പം ഈ ചേച്ചി എൻ്റെ സൈഡിൽ നിൽക്കുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ അവരെ ഇടം കണ്ടിട്ട് നോക്കി. എന്നിട്ട് എനിക്ക് ക്ഷീണം സഹിക്കാൻ വയ്യാതെ ഞാനൊരു ആവി ഇട്ടു. പക്ഷെ ആ ചേച്ചി എന്നെ നോക്കുന്നൊന്നും ഉണ്ടായിട്ടില്ലേ. ചേച്ചീൻ്റെ അവിടെ ഫ്ലോറിലെത്തിയപ്പോൾ അവരിറങ്ങാൻ നേരത്ത് അവരും ആവിയിട്ടോണ്ട് കയറിപ്പോന്നു. ഞാനിങ്ങനെ വിചാരിച്ചു, ഞാനായിട്ട് കുളിച്ചൊരുങ്ങി വന്ന ഒരു ചേച്ചീനെ ആവി വിട്ട് എനർജി ഇല്ലാതെ പറഞ്ഞയച്ചല്ലോ എന്നുള്ളൊരു കുറ്റബോധമായിരുന്നു എനിക്ക്.